എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ചൊല്ലുന്നത് എടപ്പാൾ ശ്രീ സുബ്രഹ്മണ്യന്റെ കവിത പാവമുണ്ണി. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോകോതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേരുവാൻ മാവിലൊന്നാടുവാൻ നേരമില്ല, തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടിയോരോലപ്പുര കെട്ടി കഞ്ഞി വെച്ചിടുവാൻ നേരമില്ല, നെല്ലിമരത്തിലെ കാഞ്ഞൊന്നരിയുവാൻ കല്ലെടുത്താൽ അമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാൽ അമ്മയൻ തുടയിലടിക്കുവാൻ ഓടിയെത്തും, ഒരു തുള്ളി പുതുമഴ എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയും അച്ഛൻ, അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു, മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണിരയെയൊന്നു തൊട്ടുകൂടാ, പൂമ്പാറ്റയോടൊന്നു പുഞ്ഞാറും ചൊല്ലുവാൻ പൂവാടിയൊന്നിലും ചെന്നുകൂടാ, കുയിൽ പാടും നേരം മറുമൊഴി ചൊല്ലുവാൻ അണ്ണനോടൊത്തു ചിലച്ചിടുവാൻ, ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിടുവാൻ, പാടത്തു പോയൊന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നും പാടുവാൻ പാടില്ലത്രേ, ആറ്റിലിറങ്ങുവാൻ കുളിർന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ തീരത്ത് പുഴിമണലിൽ പൂത്താങ്കിരിക്കളി പാടില്ലത്രേ, ഉണ്ണി സ്വയം ഒരു പാവയായി മാറിയിട്ടാടണം പാടണം തുള്ളണം പോൽ, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല, നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നന്ദി, നമസ്കാരം. നന്ദി, നമസ്കാരം.